Hi students, Newton's laws of motion ennu parayna chapter aanu nammal discuss cheyidondirunnathu. Appo adile nammal kazhinja class ile third law of motion paranjondirikkayirunnu. Third law of motion namukku ariyam, to every action there is an equal and opposite reaction. Kore examples nammal discuss cheyidu, chaladu nammal discuss cheyidu, chaladu ningalude homework aayittu ezhuthan parannittundayirunnu. Aa examples il oronilum action edaanu reaction edaanu ennokke list cheyanokke parannittundayirunnu alle. Appo nammal rocket propulsion kandu. Our rocket propulsion le force exerted by burning fuel on air. That is the action item. Force exerted by air on the body of the rocket. We consider reaction item. Consider action in the downward direction. Reaction in the upward direction. Equal in magnitude and opposite in direction. Action and reaction. Very reward examples, swimming examples, walking examples. So, we will see you. Reward examples, you will homework. Okay. Third law of motion, we will analyze systematically. We will consider two objects. We consider two objects having masses M1 and M2. Look, this M1 M2 will ഒരു ഫോഴ്സ് പ്രയോഗിക്കുന്നു ആ ഫോഴ്സിനെ ഞാൻ F21 വെക്റ്റർ F21 എന്ന് കാണിച്ചിരിക്കുന്നു ലെറ്റ് F21 ബി ദ ഫോഴ്സ് എക്സേർട്ടഡ് ബൈ മാസ് ഓർ ഒബ്ജക്റ്റ് 1 ഓൺ ദ ഒബ്ജക്റ്റ് 2 ഫോഴ്സ് എക്സേർട്ടഡ് ഓൺ ഒബ്ജക്റ്റ് 2 ബൈ ഒബ്ജക്റ്റ് 1 ആണ് F21 എന്ന് പറയുന്നത് ഓക്കെ അപ്പോൾ അതിനെ നമുക്ക് ആക്ഷൻ ആയിട്ട് കൺസിഡർ ചെയ്യാം ഇനി നോക്കിയുക തിരിച്ച് ഈ ഒബ്ജക്റ്റ് 2 ഒബ്ജക്റ്റ് 1 ൽ ഒരു ഫോഴ്സ് എക്സേർട്ട് ചെയ്യും അല്ലേ ഫോഴ്സ് എക്സേർട്ടഡ് ബൈ Object 2 on object 1. It is taken as F12. That is what I am F12. Force on 1 by 2. Okay. It is taken as reaction. That is what we reaction reaction. F21 action and F12 reaction. Suppose object 1 exert action on object 2 and object 2 exert reaction on object 1 back. F21 is action, F12 is reaction. Okay. Newton's third law nammalodu parayunnathu endanu action and reaction are equal in magnitude but opposite in direction ennallada alle appo nokka appo namukku engane ezhudam ivide F21 endanu force on object 2 by object 1 adine action F12 nu parayunnathu force on object 1 by object 2 that is reaction by Newton's third law action equal to reaction in magnitude but opposite in direction alle appo namukku engane ezhudam vector F12 is equal to minus vector F21 ennu alle that is equation number 1 ennu koduthu ini nokka ivada namukku second law of motion adayid F is equal to ma ennu parayna relation namukku ivada apply cheyya nokka ivada F12 ennu parayunnathu endanu force on object 1 by object 2 adayid object 2 object 1 il prayogikkuna force aanu object 1 il prayogikkuna force aanu alle appo object 1 il prayogikkuna force ennu parayanathu ethra veriya mass into acceleration alle object 1 inde mass into object 1 inde acceleration adayirikkum object 1 il prayogikkunna force alle appo namukku engane ezhudam f12 is equal to m1a1 vector a1 angane ezhudam that is equation number a ennu koduthu ini adhe pole thanne force on object 2 by object 1 alle object 2 il prayogikkapadunna force alle aa object 2 vine a2 ennu parayunna or acceleration nalgunu adinde mass m2 aanengil namukku engane ezhudam vector F21 is equal to M2A2 and that is equation number B. Ni yani A yum B yum eduthitte equation 1 il substitute cheyanu. Substituting equations A and B on equation 1. Appo engane veriya nokkiyokku F12 inde sthanathu yan endu koduthu M1A1 ennu koduthu F21 inde sthanathu M2A2 ennu koduthu alle appo M1A1 is equal to minus M2A2 ennu kitti. Okay. ഇനി ഞാൻ ഈ A1 നെ റൈറ്റ് ഹാൻഡ് സൈഡിലേക്ക് കൊണ്ടുപോവുകയാണ് അപ്പോൾ എന്താവും ബൈ A1 ആവും ഈ മൈനസ് M2 നെ ലെഫ്റ്റ് ഹാൻഡ് സൈഡിലേക്ക് കൊണ്ടുവരുമ്പോൾ അതെന്താവും മൈനസ് 1/M2 എന്നാവും അല്ലേ അപ്പോൾ എന്ത് വരും A2/A1 is equal to minus M1/M2 എന്ന് കിട്ടും ഇവിടെ ഈ A2/A1 എന്നൊക്കെ പറയുന്നത് ആക്സലറേഷൻസ് ഓഫ് ദ ഒബ്ജക്ട്സ് അല്ലേ അപ്പോൾ നോക്കുക ആ ആക്സലറേഷൻസിൻ്റെ റേഷ്യോ ആണ് ഇത് അല്ലേ ആക്സലറേഷൻ ഓഫ് ദ സെക്കൻഡ് ഒബ്ജക്ട് ടു ദ ആക്സലറേഷൻ ഓഫ് ദ ഫസ്റ്റ് ഒബ്ജക്ട് റേഷ്യോ ആണ് A2/A1 എന്ന് പറയുന്നത് അത് നോക്കി നോക്ക് ഇവിടെ മൈനസ് M1/M2 എന്നാണ് വന്നിട്ടുള്ളത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ A2/A1 is equal to M2/M1 എന്നാണ് വന്നിട്ടുള്ളത് എങ്കിൽ നമുക്ക് പറയായിരുന്നു ആക്സലറേഷൻ്റെ റേഷ്യോ എന്ന് പറയുന്നത് മാസുകളുടെ റേഷ്യോന് ഈക്വൽ ആണ് എന്ന് പറയായിരുന്നു അല്ലേ പക്ഷേ
എം ടു ബൈ എം വൺ എന്ന് വരണമായിരുന്നു അല്ലേ. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, എം വൺ ബൈ എം ടു റെസിപ്രോക്കൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്, തലതിരിഞ്ഞിട്ടാണ് വന്നിട്ടുള്ളത് അല്ലേ. അപ്പോൾ നമുക്ക് എങ്ങനെ പറയാം, ഇവിടെ ഈ മൈനസ് എന്ന് പറയുന്നത് ഈ ആക്സലറേഷൻ്റെ റേഷ്യോ ആക്സലറേഷൻ്റെ ഡയറക്ഷൻ കൂടി കൺസിഡർ ചെയ്യുന്നത് കൊണ്ടാണ് നമ്മൾ ഈ മൈനസ് വരുന്നത് കേട്ടോ. മാഗ്നിറ്റ്യൂഡ് മാത്രമാണ് നമ്മൾ കൺസിഡർ ചെയ്യുന്നതെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഈ മൈനസ് ഇവിടുന്ന് ഒഴിവാക്കാം. എങ്ങനെ എഴുതാം, എ ടു ബൈ എ വൺ ഇസ് ഈക്വൽ ടു എം വൺ ബൈ എം ടു എന്ന് എഴുതാം അല്ലേ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആക്ഷൻ റിയാക്ഷൻ പരസ്പരം എക്സേർട്ട് ചെയ്യുന്ന ഒബ്ജക്റ്റുകളുടെ ആക്സലറേഷൻ്റെ റേഷ്യോ എന്ന് പറയുന്നത് മാസുകളുടെ റേഷ്യോൻ്റെ റെസിപ്രോക്കൽ ആയിരിക്കും. ഓക്കെ, അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നോക്ക്, വെൻ കൺസിഡറിങ് മാഗ്നിറ്റ്യൂഡ് ഓൺലി ഹിയർ ദ റേഷ്യോ ഓഫ് ആക്സലറേഷൻസ് ഓഫ് ദ ടു ഒബ്ജക്ട്സ് വിച്ച് എക്സേർട്ട് ആക്ഷൻ ആൻഡ് റിയാക്ഷൻ ഈച്ച് അതർ ഈസ് ഈക്വൽ ടു ദ റെസിപ്രോക്കൽ ഓഫ് ദ റേഷ്യോ ഓഫ് ദർ മാസസ്. ഓക്കെ, മാസുകളുടെ റേഷ്യോ എന്ന് നമുക്ക് ഡയറക്റ്റ് പറയണമെങ്കിൽ ഇത് എം ടു ബൈ എം വൺ ആവണമായിരുന്നു, പക്ഷേ അത് എം വൺ ബൈ എം ടു ആയതുകൊണ്ട് നമുക്ക് എങ്ങനെ പറയാം, ഇറ്റ് ഈസ് അല്ലേ റേഷ്യോ ഓഫ് ആക്സലറേഷൻസ് ഈക്വൽ ടു റെസിപ്രോക്കൽ ഓഫ് ദ റേഷ്യോ ഓഫ് ദ മാസസ് എന്നാണ് പറയുക. ഓക്കെ, ഇവിടെ നെഗറ്റീവ് ഇൻഡിക്കേറ്റ്സ് വൺ ആക്സലറേഷൻ നമ്മൾ പോസിറ്റീവ് ആണെങ്കിൽ മറ്റേ ആക്സലറേഷൻ നമ്മൾ എന്തായിട്ട് എടുക്കേണ്ടി വരും, നെഗറ്റീവ് ആയിട്ട് എടുക്കേണ്ടി വരും. കാരണം എന്താ, ഫോഴ്സുകൾ ആക്ഷനും റിയാക്ഷനും ഈക്വൽ ആൻഡ് ഓപ്പോസിറ്റ് ഡയറക്ഷൻ ആയതുകൊണ്ട് ആക്സലറേഷൻസും എന്തായിരിക്കും, രണ്ട് ഒബ്ജക്റ്റിന് ഉണ്ടാകുന്ന ആക്സലറേഷനും ഓപ്പോസിറ്റ് ആയിരിക്കും. അപ്പോൾ ഡയറക്ഷൻ കൺസിഡർ ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് എ ടു ബൈ എ വൺ ഇസ് ഈക്വൽ ടു എം വൺ ബൈ എം ടു എന്ന് തന്നെ എഴുതാം. നമുക്ക് ഇങ്ങനെ പറയുകയും ചെയ്യാം, റേഷ്യോ ഓഫ് ആക്സലറേഷൻ ഇസ് ഈക്വൽ ടു ദ റേഷ്യോ ദ റെസിപ്രോക്കൽ ഓഫ് ദ റേഷ്യോ ഓഫ് മാസസ് എന്ന് പറയാം. ഓക്കെ, അപ്പോൾ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിൻ്റ് ആണ്. അടുത്തതായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് നോൺ ഇനേർഷ്യൽ ഫ്രെയിം ആൻഡ് ഫിക്റ്റീഷ്യസ് ഫോഴ്സ്. ഇനേർഷ്യൽ ഫ്രെയിം എന്താണ് എന്ന് നമ്മൾ ചെറുതായിട്ട് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ലോ ഓഫ് ഇനേർഷ്യ ഒബേ ചെയ്യുന്ന ഫ്രെയിമിനെ നമ്മൾ പറയുന്ന പേരാണ് ഇനേർഷ്യൽ ഫ്രെയിം എന്നുള്ളത്. ലോ ഓഫ് ഇനേർഷ്യ എന്താണെന്ന് അറിയാലോ, എക്സ്റ്റേണൽ ഫോഴ്സിൻ്റെ ആബ്സെൻസിൽ ഒബ്ജക്റ്റ് ഒന്നില്ലെങ്കിൽ റെസ്റ്റിലോ അല്ലെങ്കിൽ യൂണിഫോം മോഷനോ എക്സിക്യൂട്ട് ചെയ്യും എന്ന് പറയുന്നതാണ് ലോ ഓഫ് ഇനേർഷ്യ. ഒരു ഫ്രെയിമിൽ നിന്ന് ഒരു ഒബ്ജക്റ്റിനെ ഒബ്സർവ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു ലോ ഒബേ ചെയ്യുന്നുണ്ടെങ്കിൽ അതെന്താണ്, ഇനേർഷ്യൽ ഫ്രെയിമാണ്. അപ്പോൾ ഒബേ ചെയ്യുന്നില്ലെങ്കിൽ അതെന്താണ്, നോൺ ഇനേർഷ്യൽ ഫ്രെയിമാണ്. ഓക്കെ, അപ്പോൾ നോൺ ഇനേർഷ്യൽ ഫ്രെയിം എന്താണ് എന്നുള്ളത് സിമ്പിളായിട്ട്, ഇനേർഷ്യൽ ഫ്രെയിം വിത്ത് റെസ്പെക്ട് ടു വിച്ച് മോഷൻ ഓഫ് ഒബ്ജക്റ്റ് ഡസ് നോട്ട് ഒബേ ലോ ഓഫ് ഇനേർഷ്യ നോൺ ആസ് നോൺ ഇനേർഷ്യൽ ഫ്രെയിം എന്നുള്ളത് നമുക്ക് പറയാം. ഓക്കെ, പക്ഷേ ഒന്നുകൂടി അത് എന്താണെന്ന് ക്ലിയർ ആയിട്ട് അറിയണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഒബ്ജക്റ്റ് കൺസിഡർ ചെയ്തിരിക്കുകയാണ്, എം മാസുള്ളൊരു ഒബ്ജക്റ്റ്. ആ ഒബ്ജക്റ്റിനെ ഒരു ഇനേർഷ്യൽ ഫ്രെയിം ആയിട്ടുള്ള എസ്സിൽ നിന്ന് ഞാൻ ഒബ്സർവ് ചെയ്യുന്നു. ഈ ഫ്രെയിമിൻ്റെ പ്രത്യേകത എന്താണെന്ന് അറിയോ, എസ് എന്ന് പറയുന്ന ഫ്രെയിമിൻ്റെ പ്രത്യേകത, എസ് എന്ന് പറയുന്ന ഫ്രെയിം ഒബ്ജക്റ്റ് എമ്മിൽ നിന്ന് നോക്കുന്ന സമയത്ത് റെസ്റ്റിലാണ് നിൽക്കുന്നത്. ഓക്കെ, ഒബ്ജക്റ്റ് എമ്മിൽ നിന്ന് നോക്കുന്ന സമയത്ത് നമ്മുടെ എസ് എന്ന് പറയുന്ന ഫ്രെയിം റെസ്റ്റിലാണ്, ഒരു സ്റ്റേഷണറി ഫ്രെയിമാണ്. ഓക്കെ, അല്ലെങ്കിൽ അത് യൂണിഫോം വെലോസിറ്റിയിലാണ് മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ. ഈ രണ്ട് കേസിലും ഈ ഫ്രെയിമിൻ്റെ ആക്സലറേഷൻ എത്രയായിരിക്കും, സീറോ ആയിരിക്കും. റെസ്റ്റിലാണെങ്കിൽ ആക്സലറേഷൻ സീറോ ആണ്, യൂണിഫോം മോഷൻ എക്സിക്യൂട്ട് ചെയ്യുകയാണെങ്കിലും അല്ലേ അതിൻ്റെ ആക്സലറേഷൻ എത്രയാണ്, സീറോ ആണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് എസ് എന്ന് പറയുന്ന ഫ്രെയിമിൻ്റെ പ്രത്യേകത, ആക്സലറേഷൻ ഈസ് സീറോ വിത്ത് റെസ്പെക്ട് ടു ദ ഒബ്ജക്റ്റ്. ഓക്കെ, ഒബ്ജക്റ്റിൽ നിന്ന് അപേക്ഷിച്ചിട്ട് അതിൻ്റെ ആക്സലറേഷൻ എത്രയാണ്, സീറോ ആണ്. രണ്ട് രീതിയിലാവാം, ഒന്നല്ലെങ്കിൽ അത് സ്റ്റേഷണറി ആവാം അല്ലെങ്കിൽ യൂണിഫോം മോഷൻ ആവാം. ഓക്കെ, അപ്പോൾ അതിൽ നിന്നുകൊണ്ട് നമ്മൾ ഈ ഒബ്ജക്റ്റിനെ ഒബ്സർവ് ചെയ്യുകയാണ്. ഒബ്ജക്റ്റിൽ ഒരു എക്സ്റ്റേണൽ ഫോഴ്സും എക്സ്പീരിയൻസ് ചെയ്യുന്നില്ല അല്ലേ. അപ്പോൾ ഒബ്ജക്റ്റിൻ്റെ ആക്സലറേഷൻ അല്ലെങ്കിൽ ഒബ്ജക്റ്റിൽ എക്സ്പീരിയൻസ് ചെയ്യുന്ന ഫോഴ്സ് എത്രയായിരിക്കും, സീറോ ആയിരിക്കും അല്ലേ. ഇവിടെ നോക്കുക, ഇഫ് എ സ്റ്റേഷണറി ഒബ്ജക്റ്റ് ഒബ്സേർവ്ഡ് വിത്ത് റെസ്പെക്ട് ടു എ സ്റ്റേഷണറി ഇനേർഷ്യൽ ഫ്രെയിം എസ്, സ്റ്റേഷണറി ഇനേർഷ്യൽ ഫ്രെയിമാണ് എസ് എന്ന് കരുതുക. അപ്പോൾ അതിനെ അപേക്ഷിച്ചിട്ട് ഈ ഒബ്ജക്റ്റിൽ എക്സ്പീരിയൻസ് ചെയ്യുന്ന ഫോഴ്സ് അപ്പോൾ എത്രയായിരിക്കും, സീറോ ആയിരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നിർത്തിയിട്ടിരിക്കുന്ന ഒരു ബസ്സിനകത്ത് ഇരുന്നുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, പുറമേയുള്ള ഒരു മരം ഒബ്സർവ് ചെയ്യണം, ഒരു ട്രീ ഒബ്സർവ് ചെയ്യണം അല്ലേ. ട്രീ മൂവ് ചെയ്യുന്നതായിട്ട് തോന്നുന്നു നമുക്ക്, ഇല്ലല്ലോ, ഇല്ല. അപ്പോൾ ട്രീയിൽ എക്സ്പീരിയൻസ് ചെയ്യുന്ന ഫോഴ്സ് എത്രയാണ്, സീറോ ആണ്. ഓക്കെ, ഇവിടെ ബസ് എന്ന് പറയുന്നത് എന്താണ്, ഇനേർഷ്യൽ ഫ്രെയിമാണ്, സ്റ്റേഷണറി ഇനേർഷ്യൽ ഫ്രെയിമാണ്. ഒബ്ജക്റ്റ് എന്ന് പറയുന്നത് ട്രീ ആണ്. ആ ട്രീയിൽ എക്സ്പീരിയൻസ് ചെയ്യുന്ന ഫോഴ്സ് ഇപ്പോൾ നിലവിൽ ട്രീയിൽ ഒരു എക്സ്റ്റേണൽ ഫോഴ്സും ഒരു റിയൽ എക്സ്റ്റേണൽ ഫോഴ്സും എക്സ്പീരിയൻസ് ചെയ്യുന്നില്ല. അപ്പോൾ അതിൽ എക്സ്പീരിയൻസ് ചെയ്യുന്ന ടോട്ടൽ ഫോഴ്സ് എത്ര തന്നെയാണ് വരുന്നത്, സീറോ ആണ് വരുന്നത്. ആക്സലറേഷൻ ഒക്കെ സീറോ ആണ്, ട്രീയുടെ ആക്സലറേഷനും എത്രയാണ്, സീറോ ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റേഷണറി ഫ്രെയിം ആയിട്ടുള്ള ആ ബസ് എന്തോ ഒബേ ചെയ്യുന്നുണ്ട്. അതിൽ നിന്ന് നോക്കുന്ന സമയത്ത് ഫസ്റ്റ് ലോ ഓഫ് ഇനേർഷ്യ ഒബേ ആണ്, ഒബേ ചെയ്യപ്പെടുന്നു അല്ലേ. അതായത് ആ സ്റ്റേഷണറി ബസ്സിനെ നമുക്ക് എന്തായിട്ട് കൺസിഡർ ചെയ്യാം, ഇനേർഷ്യൽ ഫ്രെയിം ആയിട്ട് കൺസിഡർ ചെയ്യാം. ഓക്കെ, ഇനി വേറൊരു ഫ്രെയിം നമ്മൾ കൺസിഡർ ചെയ്യുകയാണ്. അപ്പോൾ ആ ബസ് തന്നെ എന്ത് ചെയ്യാണ്, ബസ് മൂവ് ചെയ്യാൻ തുടങ്ങി. അത് യൂണിഫോം വെലോസിറ്റിയിലല്ല മൂവ് ചെയ്യുന്നത്, പ്രത്യേകം ശ്രദ്ധിക്കണം.
അതിൻ്റെ വെലോസിറ്റി ഇങ്ങനെ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ആക്സലറേഷൻ ഉണ്ട്, ബസ്സിന് ആക്സലറേഷൻ ഉണ്ട്. ഒബ്ജക്റ്റ് ആയിട്ടുള്ള ട്രീയെ അപേക്ഷിച്ചിട്ട് ഈ ബസ്സിന് എന്തുണ്ട്? ആക്സിലറേഷൻ ഉണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫ്രെയിം എന്ത് ഫ്രെയിം എന്ന് വിളിക്കാം? ആക്സിലറേറ്റഡ് ഫ്രെയിമാണ്. ഒബ്ജക്റ്റിനെ അപേക്ഷിച്ച് നോക്കുന്ന സമയത്ത് ഇതെന്താണ്? ആക്സിലറേറ്റ് ചെയ്യപ്പെടുന്നു അല്ലേ. ആക്സിലറേറ്റഡ് ഫ്രെയിമിൽ നിന്ന് നമ്മളിങ്ങനെ നോക്കുന്ന സമയത്ത് അല്ലേ ആ ട്രീ എന്ത് ചെയ്യും? പിന്നിലേക്ക് ഇങ്ങനെ പോകുന്നതായിട്ട് തോന്നില്ലേ? പിന്നിലേക്ക് പോകുക എന്ന് പറയുമ്പോൾ മൂവ് ചെയ്യുന്നു അല്ലേ, നമുക്ക് തോന്നുകയാണ്. അപ്പോൾ അവിടെ ഒരു സാധനത്തിന് മൂവ് ചെയ്യിപ്പിക്കണമെങ്കിൽ അവിടെ എന്തുണ്ടാവും എന്നുള്ളതാ? ഫോഴ്സ് ഉണ്ടാവും എന്നുള്ളതാ അല്ലേ. പക്ഷേ യഥാർത്ഥത്തിൽ ഫോഴ്സ് ഉണ്ടോ? ഇല്ല. അപ്പോൾ എന്താണ്? ഒരു ഇമേജിനറി ഫോഴ്സ് അവിടെ ഡെവലപ്പ് ചെയ്തു എന്ന് പറയാം അല്ലേ. ഇപ്പോൾ മൂവ് ചെയ്യുന്ന ബസ് അത് ഒരു ആക്സിലറേറ്റഡ് ഫ്രെയിമാണ് ഒബ്ജക്റ്റിനെ സംബന്ധിച്ചിടത്തോളം, ട്രീനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ആ ആക്സിലറേറ്റഡ് ഫ്രെയിമിൽ നിന്ന് നോക്കുന്ന സമയത്ത് ഈ ട്രീ പിന്നിലേക്ക് പോകണമെന്ന് പറയുമ്പോൾ ഒരു ഇമേജിനറി ഫോഴ്സ് അതിൽ എക്സ്പീരിയൻസ് ചെയ്യുന്നതായിട്ട് തോന്നുന്നു. ഓക്കെ, ആ ഇമേജിനറി ഫോഴ്സിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് ഫിക്റ്റീഷ്യസ് ഫോഴ്സ്. ഇവിടെ ഓടിക്കൊണ്ടിരിക്കുന്ന ആ ഒരു ബസ് കോൺസ്റ്റൻറ്റ് വെലോസിറ്റിയിലല്ലാതെ അല്ലേ ഓടിക്കൊണ്ടിരിക്കുന്ന ആ ബസ് എന്ന് പറയുന്നത് ആക്സിലറേറ്റഡ് ഫ്രെയിം അല്ലെങ്കിൽ നോൺ ഇനേർഷ്യൽ ഫ്രെയിം എന്ന് നമുക്ക് വിളിക്കാം. ആ നോൺ ഇനേർഷ്യൽ ഫ്രെയിമിൽ നിന്ന് നോക്കുന്ന സമയത്ത് ഒബ്ജക്റ്റിൽ എക്സ്പീരിയൻസ് ചെയ്യുന്നതായിട്ട് തോന്നുന്ന ആ ഒരു ഇമേജിനറി ഫോഴ്സിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ഫിക്റ്റീഷ്യസ് ഫോഴ്സ് എന്ന് വിളിക്കുന്നത്. ഇവിടെ നോക്കി നോക്ക്, എസ് ഡാഷ് എന്ന് പറയുന്ന ഒരു ഫ്രെയിം, എസ് എന്ന് പറയുന്ന ഫ്രെയിം ഇനേർഷ്യൽ സ്റ്റേഷനറി ഫ്രെയിം ആണ്. അതിൽ നിന്ന് ഒബ്ജക്റ്റിനെ നോക്കുമ്പോൾ ഒബ്ജക്റ്റിൽ എക്സ്പീരിയൻസ് ചെയ്യുന്ന ഫോഴ്സ് സീറോ ആണ്, ഒബ്ജക്റ്റിൻ്റെ ആക്സലറേഷൻ സീറോ ആണ്. ഓക്കെ, അപ്പോൾ നോൺ ആക്സിലറേറ്റഡ് ഫ്രെയിമിനെയാണ് ശരിക്കും നമ്മൾ എന്ത് വിളിക്കുന്നത്? ഇനേർഷ്യൽ ഫ്രെയിം എന്ന് വിളിക്കുന്നത്. ഇനി ഇവിടെ എസ് ഡാഷ് എന്ന് പറയുന്ന ഫ്രെയിം ആവട്ടെ ഈ സ്റ്റേഷനറി ഫ്രെയിമിനെ അപേക്ഷിച്ചിട്ട് എ സീറോ ആക്സിലറേഷനിൽ അല്ലേ ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുക. ലെറ്റ് എസ് ഡാഷ് ബി അനദർ ഫ്രെയിം വിച്ച് ഈസ് മൂവിങ് വിത്ത് ആൻ ആക്സിലറേഷൻ എ സീറോ വിത്ത് റെസ്പെക്ട് ടു ഇനേർഷ്യൽ ഫ്രെയിം എസ്. ഓക്കെ, അതിലിരുന്നു കൊണ്ട് നമ്മൾ എന്ത് ചെയ്യാണ്? ഈ ഒബ്ജക്റ്റിനെ ഒബ്സർവ് ചെയ്യാണ്. ഇതാണ് നമ്മുടെ ഓടിക്കൊണ്ടിരിക്കുന്ന ബസ് കേട്ടോ. അതിലിരുന്നു കൊണ്ട് ഈ ഒബ്ജക്റ്റിനെ ട്രീ അതിനെ നമ്മൾ ഒബ്സർവ് ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്താ തോന്നുക? നമുക്ക് നമ്മൾ മൂവ് ചെയ്യുന്നതായിട്ടല്ല തോന്നുക, പകരം എന്താ തോന്നുക? ഈ ട്രീ അല്ലെങ്കിൽ ഈ ഒബ്ജക്റ്റ് അല്ലേ ഒബ്ജക്റ്റിന് എത്ര ആക്സലറേഷൻ? നമ്മുടെ ആക്സലറേഷൻ ആയിട്ടുള്ള എ സീറോ ഉള്ളതായിട്ട് തോന്നും അല്ലേ. പിന്നെ അത് എങ്ങോട്ട് പോകുന്നതായിട്ട് തോന്നുക? നമ്മൾ പോകുന്നതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആക്സലറേഷൻ എത്രയായിരിക്കും? മൈനസ് എ സീറോ. ഓക്കെ, പിന്നെ അതിൻ്റെ മാസ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അല്ലേ എന്ത് വരും? മൈനസ് എം എ സീറോ എന്ന് പറയുന്നൊരു ഇമേജിനറി ഫോഴ്സ് ആ ഒബ്ജക്റ്റിൽ എക്സ്പീരിയൻസ് ചെയ്യുന്നതായിട്ട് നമുക്ക് തോന്നും. ഓക്കെ, അപ്പോൾ നോൺ ഇനേർഷ്യൽ ഫ്രെയിം എന്താണെന്ന് മനസ്സിലാക്കുക. എന്താ നോൺ ഇനേർഷ്യൽ ഫ്രെയിം? ഒബ്ജക്റ്റിനെ അപേക്ഷിച്ചിട്ട് ഒരു ആക്സിലറേഷൻ ഉള്ള ഫ്രെയിമിനെയാണ് നമ്മൾ നോൺ ഇനേർഷ്യൽ ഫ്രെയിം എന്ന് പറയുക. ഇറ്റ് ഡസ് നോട്ട് ഒബേ സെക്കൻഡ് ലോ ഓഫ് ഇനേർഷ്യ ഇഫ് ഒബ്ജക്ട്സ് ആർ ഒബ്സേർവ്ഡ് വിത്ത് റെസ്പെക്ട് ടു ദിസ് ഫ്രെയിം അല്ലേ. അപ്പോൾ രണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക. ഒബ്ജക്റ്റിനെ അപേക്ഷിച്ചിട്ട് നോൺ ആക്സിലറേറ്റഡ് ഫ്രെയിം ആണ്. അതിൽ നിന്ന് നോക്കുന്ന സമയത്ത് ഒബ്ജക്റ്റുകൾ മൂവിങ് ഒബ്ജക്ട്സ് നമ്മുടെ ലോ ഓഫ് ഇനേർഷ്യ ഒബേ ചെയ്യണം എന്നില്ല. ഈ രണ്ട് പോയിന്റുകൾ മനസ്സിലാക്കുക. നോൺ ഇനേർഷ്യൽ ഫ്രെയിംസ് ആർ ദ ആക്സിലറേറ്റഡ് ഫ്രെയിം വിത്ത് റെസ്പെക്ട് ടു വിച്ച് മൂവിങ് ഒബ്ജക്റ്റ് നെവർ ഒബേ ലോ ഓഫ് ഇനേർഷ്യ. അങ്ങനെ നമുക്ക് അതിനെ ഡിഫൈൻ ചെയ്യാം. നോക്ക്, നോൺ ഇനേർഷ്യൽ ഫ്രെയിം എന്താണ്? ഫ്രെയിം ഓഫ് റെഫറൻസ് വിച്ച് ഈസ് ആക്സിലറേറ്റഡ് വിത്ത് റെസ്പെക്ട് ടു ദ ഒബ്ജക്റ്റ് ഈസ് നോൺ ആസ് നോൺ ഇനേർഷ്യൽ ഫ്രെയിം. ഒബ്ജക്റ്റിനെ അപേക്ഷിച്ചിട്ട് ആക്സിലറേറ്റ് ചെയ്ത് ചെയ്യുന്ന ഫ്രെയിമിനെയാണ് നോൺ ഇനേർഷ്യൽ ഫ്രെയിം എന്ന് വിളിക്കുന്നത്. ഇറ്റ് ഡസ് നോട്ട് ഒബേ ലോ ഓഫ് ഇനേർഷ്യ ഓർ ഇഫ് ഒബ്ജക്ട്സ് ആർ ഒബ്സേർവ്ഡ് വിത്ത് റെസ്പെക്ട് ടു നോൺ ഇനേർഷ്യൽ ഫ്രെയിം ഇറ്റ് വിൽ നോട്ട് ബി ഒബേ ലോ ഓഫ് ഇനേർഷ്യ ഓർ ഫസ്റ്റ് ലോ. ഓക്കെ, അതാണ് മനസ്സിലാക്കേണ്ടത്. ഇനി ഫിക്റ്റീഷ്യസ് ഫോഴ്സ് എന്താണ് നമ്മൾ പറഞ്ഞു? എന്താണ്? ഇമേജിനറി ഫോഴ്സ് എക്സ്പീരിയൻസ്ഡ് ഓൺ ദ ഒബ്ജക്റ്റ് വെൻ ഇറ്റ് ഈസ് ഒബ്സേർവ്ഡ് വിത്ത് റെസ്പെക്ട് ടു എ നോൺ ഇനേർഷ്യൽ ഫ്രെയിം ഈസ് നോൺ ആസ് ഫിക്റ്റീഷ്യസ് ഫോഴ്സ്. ഇറ്റ് ഈസ് ആൾസോ നോൺ ആസ് സ്യൂഡോ ഫോഴ്സ്. ഇവിടെ നമ്മൾ പറഞ്ഞില്ലേ ഓടിക്കൊണ്ടിരിക്കുന്ന ബസ് എന്ന് പറയുന്നത് ഒരു നോൺ ഇനേർഷ്യൽ ഫ്രെയിമാണ്. അത് അതിൻ്റെ വെലോസിറ്റി ഇങ്ങനെ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നു അല്ലേ. അപ്പോൾ നമുക്ക് മരങ്ങൾ പിന്നിലേക്ക് പോകുന്നതായിട്ട് തോന്നുന്നു എന്ന് പറയുമ്പോൾ ആ മരത്തിൽ എക്സ്പീരിയൻസ് ചെയ്യുന്ന ആ ഒരു ഫോഴ്സിനെ നമുക്ക് എന്തായിട്ട് കൺസിഡർ ചെയ്യാം? ഫിക്റ്റീഷ്യസ് ഫോഴ്സ് ആയിട്ട്. ശരിക്കും അങ്ങനെ ഒരു ഫോഴ്സ് ഇല്ല, അതൊരു സ്യൂഡോ ഫോഴ്സ് ആണ് അല്ലേ. അതാണ് ആ ട്രീക്ക് ആ ഒബ്ജക്റ്റിന് ആക്സലറേഷൻ കൊടുക്കുന്ന ഒരു ഫോഴ്സ് എന്ന് നമുക്ക് പറയാം. ഫോഴ്സ് ഉണ്ടെങ്കിൽ ആക്സലറേഷൻ ഉണ്ടാവുള്ളൂ. ഇവിടെ ട്രീസ് ആക്സലറേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്, അപ്പോൾ അതിൽ എന്തോ ഒരു ഫോഴ്സ് ഉണ്ട്. ആ ഫോഴ്സ് എന്താണ്? അത് സ്യൂഡോ ഫോഴ്സ് അല്ലെങ്കിൽ ഫിക്റ്റീഷ്യസ് ഫോഴ്സ് ആണ് എന്ന് പറയാം അല്ലേ. ഫിക്റ്റീഷ്യസ് ഫോഴ്സിൻ്റെ ഇക്വേഷനൊക്കെ നമ്മളിവിടെ നമുക്ക് കിട്ടിയിട്ടുണ്ട് അല്ലേ. എന്താ കിട്ടിയത്? ഇപ്പോൾ ഇവിടെ നോക്കിയൊക്കെ, ഫിക്റ്റീഷ്യസ് ഫോഴ്സ് എഫ് സീറോ ഈക്വൽ ടു മൈനസ് എം എ സീറോ ആണ്. ഇവിടെ ഓരോ സംഗതികൾ എന്താന്ന് മനസ്സിലാക്കി. എം എന്തായിരുന്നു? മാസ് ഓഫ് ദ ഒബ്ജക്റ്റ് ആണ്. നമ്മൾ പറഞ്ഞ കേസിൽ ആ ട്രീയുടെ മാസാണ് എം അല്ലേ. ഇനി എ സീറോ എന്ന് പറയുന്നത് എന്തായിരുന്നു? നോക്ക്, എ സീറോ ആക്സിലറേഷൻ ഓഫ് ദ നോൺ ഇനേർഷ്യൽ ഫ്രെയിം വിത്ത് റെസ്പെക്ട് ടു എ വിത്ത് റെസ്പെക്ട് ടു ആൻ ഇനേർഷ്യൽ ഫ്രെയിം. എസ് ഒരു ഇനേർഷ്യൽ ഫ്രെയിമാണ്, എസ് ഡാഷ് ഒരു നോൺ ഇനേർഷ്യൽ ഫ്രെയിമാണ്. അപ്പോൾ എസ് ഡാഷ് എന്ന് പറയുന്ന നോൺ ഇനേർഷ്യൽ ഫ്രെയിമിനെ എസ്സിൽ നിന്ന് നോക്കുമ്പോഴുള്ള ഒരു ആക്സിലറേഷനാണ് എ സീറോ എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ നോക്കുക, ഫിക്റ്റീഷ്യസ് ഫോഴ്സിൻ്റെ ജനറൽ ഒരു ഫോർമുല എന്ന് പറയുന്നത് എഫ് സീറോ ഈക്വൽ ടു മൈനസ് എം എ സീറോ ആണ്. എ സീറോ ആക്സിലറേഷൻ ഓഫ് നോൺ ഇനേർഷ്യൽ ഫ്രെയിം വിത്ത് റെസ്പെക്ട് ടു ആൻ ഇനേർഷ്യൽ ഫ്രെയിം ആണ്.
m എന്താണ് മാസ് ഓഫ് ദ ഒബ്ജക്റ്റ് ആണ് അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നോൺ ഇനേർഷ്യൽ ഫ്രെയിം ഫിക്റ്റീഷ്യസ് ഫോഴ്സ് എന്ന് പറയുന്ന ഈ ഒരു സെക്ഷനിൽ പറയാനുള്ളത് അടുത്ത ക്ലാസ്സിൽ നമ്മൾ റൊട്ടേറ്റിംഗ് ഫ്രെയിം ആൻഡ് ഫിക്റ്റീഷ്യസ് ഫോഴ്സ് എന്ന് പറയുന്ന ഒരു അധ്യായം പറയും ഓക്കെ റൊട്ടേറ്റിംഗ് ഫ്രെയിംസ് എന്ന് പറയുന്നത് എന്താണ് ആക്സലറേറ്റഡ് ഫ്രെയിം ആണ് അപ്പോൾ അതിൽ നിന്ന് ഒരു ഒബ്ജക്റ്റിനെ ഒബ്സർവ് ചെയ്യുമ്പോൾ ഒബ്ജക്റ്റിൽ ഒരു ഇമേജിനറി ഫോഴ്സ് എക്സ്പീരിയൻസ് ചെയ്യുന്നതായിട്ട് തോന്നും ആ ഫോഴ്സിനെ നമ്മൾ ചില പ്രത്യേക പേരുകളൊക്കെ പറയും ഓക്കെ സെൻട്രിഫ്യൂഗൽ ഫോഴ്സ് കൊറിയോളിസ് ഫോഴ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് ഓക്കെ അപ്പോൾ അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം താങ്ക് യു